മഴ പെയ്യുന്ന പോലെ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. ഈവനിങ് വാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഭയങ്കര സ്നോ സ്റ്റോം. ഞങ്ങൾ വന്നിട്ട് ആദ്യമായിട്ടാണ്. അതെ, രാവിലെ ഞാൻ ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു ഇന്ന് വൈകിട്ട് സ്റ്റോം ഉണ്ട് അമ്മയിലോട്ട് തന്നായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തതാണ്. എന്താ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. സ്നോ സ്റ്റോം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ അത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് മോളിൽ പോയിട്ട് അച്ഛനെയും കൊണ്ട് താഴെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് പറഞ്ഞിട്ട് തണുപ്പ് അധികം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വന്നത്. തണുപ്പുണ്ടെങ്കിൽ ഞാനിനി എന്ത് വന്ന് പറഞ്ഞാലും വരത്തില്ല. പക്ഷെ തണുപ്പ് അധികം ഇല്ല, പക്ഷെ നല്ല കാറ്റുണ്ട്. അപ്പം നമുക്ക് വെള്ളോട്ട് പോകാം. തണുപ്പ് അത്ര ഇല്ല കേട്ടോ. ഇത്രയും മഞ്ഞ് ഇത് ആകുന്നോണ്ടാണെന്ന് അറിയത്തില്ല. കാറ്റും കുറവാണ്. ഇപ്പൊ ടെമ്പറേച്ചർ കുറവാണ്. നമുക്ക് തണുപ്പ് അധികം ഇല്ല, പക്ഷെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വീണോണ്ടിരിക്കുന്ന കാറ്റുണ്ട്. അത്യാവശ്യം നല്ല ഇതായിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു വൈകിട്ട് ഒരു 6 അല്ലെങ്കിൽ ഒരു 5:30-6 മണി ആ സമയത്ത് തുടങ്ങിയതാണ്. ഇപ്പൊ ഒരു 7 മണിയായി കാണും. ഇപ്പൊ തന്നെ വണ്ടിയെല്ലാം പതുക്കെയാ പോകുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ കാണുമെന്ന് അലേർട്ടില്ല. അപ്പൊ 48 മണിക്കൂർ തുടർച്ചയായിട്ട് എങ്ങനെയാണെന്ന് തരത്തില്ല. എനിക്കാണ് നാളെ രാവിലെ ഷിഫ്റ്റ് ഉണ്ട്. എനിക്കാണെങ്കിൽ ശനിയാഴ്ച ഞാൻ ഇവിടെ നിന്നൊരു മെയിൻ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറൊരു ബസ്സിനാണ് കയറി പോകുന്നത്. അപ്പോൾ നാളെ ആകുമ്പോൾ ശനിയാഴ്ച ആയിട്ട് രാവിലെ ആ സമയത്ത് ബസ്സില്ല. ഒരു 10-15 മിനിറ്റിന് അടുത്ത് നടക്കാനുണ്ട് എൻ്റെ കമ്പനിയിലോട്ട് പോകുന്നിടത്ത്. അടുത്തുള്ളൊരു ഹോട്ടലാട്ടോ. അതിൻ്റെ അക്കമെല്ലാം ഫുള്ള് നല്ല രസമുണ്ട്. അതിനകത്തോട്ട് കയറുന്ന വഴിയല്ല. ഇത് താഴെയൊക്കെ സത്യത്തിൽ കല്ലിങ്ങനെ പാകിയേക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഫുള്ള് കവറായിട്ട് രീതിയിൽ മഞ്ഞ് വന്നേക്കുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ബസ്സില്ല അങ്ങടേക്ക് പോകാൻ. അപ്പോഴത്തേക്ക് നമ്മൾ ഷെയർ റൈഡിൽ ആണ് പോകുന്നത്. നാളെ റൈഡ് കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. അത് മാത്രമല്ല, നമ്മളിപ്പോൾ താമസിക്കുന്ന കേംബ്രിഡ്ജിനെക്കാട്ടിയും സ്നോ ഒക്കെ ഭയങ്കര കൂടുതലാണ് സ്ട്രാറ്റ്ഫോർഡ്. അവിടെ നോർമലി അല്ലാതെ ഇതുപോലെ പെയ്ത് കിടക്കുക. പക്ഷെ ഇത്രയും ഹെവി ആയിട്ട് ഇങ്ങനെ വീഴുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. രസമുണ്ട്. മഴ പെയ്യുന്ന പോലെ. നമ്മുടെ പാലത്തിനകത്ത് പോയിക്കും. ഗൈസ്, നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ഞങ്ങളിപ്പോ വീട്ടിൽ ചെന്ന് കാപ്പിയെല്ലാം കുടിച്ചിട്ടെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യാം എന്നും പറഞ്ഞിരുന്നപ്പോ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം എടുത്തിട്ട് ഞാൻ നോക്കിയപ്പോഴേക്കും ലാസ്റ്റ് ഞങ്ങള് അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടന്ന ഒരു വീഡിയോ കാണുന്നില്ല. സത്യത്തിൽ അത് ഞാൻ വീഡിയോ ഇതാക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. ഇവനോട് ഞാൻ പറഞ്ഞു ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ്ട, ഇന്ന് വീഡിയോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇവൻ പറഞ്ഞു ഇന്ന് വീഡിയോ ഇടണം എന്നും പറഞ്ഞ് എന്നെയും കൊണ്ട് രണ്ടാമത് വന്നേക്കുക. ഇപ്പൊ സമയം 8:30 ഇപ്പൊ അത്യാവശ്യം പൊക്കത്തില് വീഴാൻ തുടങ്ങി. ഇവിടൊക്കെന്ന് പറഞ്ഞാൽ നമ്മള് സമ്മർ ടൈമിൽ വന്ന് ഇരിക്കുന്ന സ്ഥലങ്ങളാ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ബെഞ്ച് മുഴുവൻ മഞ്ഞ്. അങ്ങോട്ട് ചെന്ന് ഇരുന്നേച്ചാ മതി. തണുത്തപ്പ തന്നെ എഴുന്നേറ്റോടാം. കുഞ്ഞന് മഞ്ഞ് കണ്ടിട്ട് ഇതിനിപ്പം ഇത് കട്ടിയുണ്ട് കേട്ടോ. നമുക്ക് ഫോണിലാണ് ചേർന്ന്. ഇതൊക്കെ കാണാൻ നല്ല സത്യം പറഞ്ഞുണ്ടല്ലോ. നമ്മളിത് ആദ്യമായിട്ട് കാണുന്നോണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ സൂര്യനാണ് ഇങ്ങനെ എപ്പോഴും ഉദിച്ചിട്ട് വെയിലെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. അപ്പൊ കൈ ചേർന്നില്ല ഞങ്ങളുടെ ഒരു വട്ട്. അല്ലാതെ ഞങ്ങൾ പോയിട്ട്
പോയിട്ട് രണ്ടാമത് വന്നതാ. ഇനി ഫുഡ് കഴിച്ച് കിടന്നാൽ മതി അല്ലെന്നും പറഞ്ഞിരുന്നപ്പോഴാ ഇവനോട് ഞാൻ ആവുന്ന പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് വീഡിയോ ആക്കി എഡിറ്റ് ചെയ്തിട്ട് കിടക്കാം അല്ലെങ്കിൽ എന്ന് പറഞ്ഞിരുന്നതാ. അപ്പൊ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോ കൊണ്ട് കാണിച്ചു. ഇപ്പൊ നാളെ വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും പ്ലാനില്ല. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അങ്ങോട്ട് ആകാംക്ഷ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തുള്ളി തുള്ളിച്ചത് കൊണ്ടാണ്. അയ്യോ അന്ന് ന്യൂ ഇയറിന്റെ ഒന്നും മഞ്ഞ് ഇതുപോലെ കട്ടയ്ക്ക് വീട് കിടക്കുമായിരുന്നു. പക്ഷെ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊഴിയുന്നില്ലായിരുന്നു. പക്ഷെ കുറെ നേരം കൊണ്ട് ഉണ്ടായത്. ഇതിപ്പോ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് ഇത്രയായി. പക്ഷെ ഞങ്ങൾ ആദ്യം വന്ന് വീഡിയോ എടുത്തിട്ട് ഒരു 6 സമയത്ത് അത്രയും മഞ്ഞിപ്പം അത്രയും ശക്തിയിൽ ഇപ്പൊ ടെമ്പറേച്ചർ കുറവായതുകൊണ്ട് ചിലയിടത്തൊക്കെ മഞ്ഞുരുക്കി ചളുക്കളുമായി തുടങ്ങി. ആൾക്കാർ നടക്കുന്ന സ്ഥലത്തൊക്കെ മഞ്ഞുള്ളപ്പോൾ നടക്കാൻ സത്യം പറഞ്ഞാൽ കുഴപ്പമില്ലെന്നല്ല. മഞ്ഞ് കുറച്ച് ഉരുകി കഴിയുമ്പോൾ ഇവിടെ ബ്ലാക്ക് ഐസ് ആവും. നമുക്ക് ഇതുണ്ടോ മീൻസ് ഇവിടെ ഐസ് ഇങ്ങനെ കിടക്കുന്ന കാണാനും പറ്റത്തില്ല. നമ്മൾ ഓടി വന്നാൽ മറിഞ്ഞും കുത്തി വീഴും. നല്ല രസമുണ്ടല്ലേ ഈ മരം കാണാൻ. ഇരുട്ടത്ത് കാണുമോന്ന് അറിയത്തില്ല നിങ്ങക്ക്. ക്ലെയർ അടിക്കുന്ന ഇവിടുന്ന്. നമ്മളിപ്പോ റോഡ് കാണിച്ചു. ഇനിയിപ്പോ റോഡാണോ വഴിയാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. റോഡാണോ വഴിയാണോ എന്തോ തിരിച്ചറിയാൻ പറ്റത്തില്ല ഈ മഞ്ഞ് വീണ് കിടന്നാല്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റോഡിലെ മഞ്ഞല്ല വണ്ടിയും കൊണ്ടൊന്ന് എടുത്ത് മാറ്റണ്ടേ. റോഡ് കാണിച്ചു. ഇനി റോഡാ കിടക്കാമേ ഫുള്ള് മഞ്ഞി കിടക്കാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വന്ന് ഇപ്പൊ തന്നെ വന്ന് മാറ്റവും തോന്നും. ഇല്ലെങ്കിൽ വണ്ടി എല്ലാം ഇതാകത്തില്ലേ. കുറച്ച് സ്ഥലത്തൊക്കെ ബ്ലാക്ക് ഐസ് ആയി തുടങ്ങി. ഫോണിനകത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഐസ് ഇങ്ങനെ കട്ടയായിട്ട് ഒരു ഗ്ലാസ് പോലെ ഗ്ലാസിന്റെ ചില്ല് പോലെ വന്ന് കിടക്കും. കഴിഞ്ഞ ദിവസം ജോലിക്ക് സ്ട്രാറ്റ്ഫോർഡ് പോയിട്ട് അവിടെ ബ്ലാക്ക് ഐസ് നമുക്ക് കിടക്കുന്നു കാണുമ്പോൾ അറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് നമ്മളിത് കാല് ഉറപ്പിച്ച് വെച്ച് നടക്കാന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ഷോണ് ഇങ്ങനെ ഞാൻ അവസാനം എൻ്റെ ഫ്രണ്ടിന്റെ കൈ പിടിച്ച് പിച്ചാ വെച്ച് ഞങ്ങൾ എന്നെ കൂടെ തെറ്റിയാണ് പോയത്. പൊന്നെ ഇവിടുത്തെ നടുവും തന്നെ ഇടാൻ നോക്കാം. നല്ല പാടാ. കാര്യം ഇവിടെ ജോലിക്ക് പോകാതെ ഒരു രക്ഷയില്ലല്ലോ. ഇപ്പൊ പിന്നെ ഞങ്ങൾ ഇറങ്ങിയതിനെക്കാട്ടി കാറ്റ് കൂടി കേട്ടോ. അപ്പൊ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് മേടിക്കണം. അപ്പം ഇത്രയുള്ള നമ്മുടെ ഒരു കുട്ട വീഡിയോ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂടുതലും പേരൊക്കെ നോൺ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമന്റാണ് നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു എനർജി. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ സത്യം പറഞ്ഞാൽ വേറെ എന്റർടൈൻമെന്റുകളൊന്നും ഇല്ല. എല്ലാരും രാവിലെ ജോലിക്ക് പോകും. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ഇച്ചിരി സമയത്ത് നമ്മുടെ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ കാറ്റ് കൂടി കേട്ടോ. അതെ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല ഫോൺ. അപ്പൊ ശരി, എനിക്കാണ് അത്യാവശ്യം നല്ല രീതിയിൽ ജലദോഷം. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.